வசீகரா என் நெஞ்சினிக்க உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்க உன் ஜன்மங்களில் ஏக்கங்கள் தீரும். வசீகரா என் நெஞ்சினிக்க உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்க உன் ஜன்மங்களில் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உன் தயவால் தானே. நான் ஏங்குகிறேன் ஏங்குகிறேன் உன் நினைவால் தானே. அடைமழை வரும் அதில் நனைவோமே, குளிர் காய்ச்சலோடு ஸ்நேகம், ஒரு போர்வைக்குள் இரு தூக்கம். குழு குழு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்தும் கூட அன்பே மனம் அதையேதான் எதிர்பார்க்கும். எங்கேயும் போகாமல் தினம் வீட்டிலேயே நீ வேண்டும். சில சமயம் விளையாட்டாய் உன் ஆடைக்குள்ளே நான் வேண்டும். வசீகரா என் நெஞ்சினிக்க உன் பொன்மடியில் தூங்கினால் போதும் அதே கணம் என் கண்ணுறங்க உன் ஜன்மங்களில் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உன் தயவால் தானே. நான் ஏங்குகிறேன் ஏங்குகிறேன் உன் நினைவால் தானே. ഇന്ത്യൻ സിനിമാ സംഗീതത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഒരു പക്ഷേ വൺ ഓഫ് ദ മോസ്റ്റ് റൊമാൻറ്റിക് സോങ്സിൻ്റെ പട്ടികയിൽ തീർച്ചയായിട്ടും ഈ ഗാനത്തിനൊരു പ്രധാന സ്ഥാനം തന്നെയായിരിക്കും. ഹാരിസ് ജയരാജിൻ്റെ സംഗീതത്തിൽ ബോംബെ ജയശ്രീ മാഡം പാടി അനശ്വരമാക്കിയ ഈ ഗാനം ഡ്യുവറ്റിൻ്റെ വേദിയിലൂടെ നിങ്ങൾക്കായി പാടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഡ്യുവറ്റിൻ്റെ എപ്പിസോഡിൽ മഞ്ജരിയുടെ വിശേഷങ്ങളും പാട്ടുകളും നമുക്ക് ഇനിയും കേൾക്കാം. സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു പ്ലേബാക്ക് സിംഗർ മഞ്ജരി. മഞ്ജരി, വെൽക്കം ബാക്ക് ടു ഡ്യുവറ്റ്. താങ്ക് യു സോ മച്ച്. കഴിഞ്ഞ എപ്പിസോഡിന് ചിന്നി ചിന്നി വെച്ചാണ് നിർത്തിയത്. അത് ഭയങ്കര നേരത്തെ പറഞ്ഞ പോലെ മഞ്ജരിയുടെ ഒരു വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി കാണിച്ചൊരു പാട്ടാണ്. പക്ഷെ എന്നാലും മഞ്ജരി എന്നുള്ളൊരു സിംഗർ ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് കയറിയത് എസ്പെഷ്യലി മ്യൂസിഷ്യൻസ് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും മകൾക്ക് എന്നുള്ള സോങ്ങിലൂടെ ആയിരിക്കും. കാരണം ഞാനിപ്പോഴും ആലോചിക്കും, മഞ്ജരി അന്ന് ജസ്റ്റ് ഇൻഡസ്ട്രിയിൽ വന്നിട്ടേ ഉള്ളൂ. ആൻഡ് ആ പാട്ട് ഒന്നാമത് രമേശ് ജിയുടെ കോമ്പോസിഷൻ ആൻഡ് ഇറ്റ് ഈസ് ഒരിക്കലും ഒരു കൺവെൻഷണൽ സോങ്ങേ അല്ല. ഇറ്റ്സ് ജസ്റ്റ് സോ ഡിഫറെൻ്റ്ലി കമ്പോസ്ഡ്. അതിൽ വരുന്ന ചേഞ്ചസും എല്ലാം എങ്ങനെയാണ് ആ ഒരു റിസൾട്ട് കിട്ടിയത് ആ പാട്ടിന്? യുനോ ആ പാട്ട് ആദ്യം കേട്ടപ്പോൾ വി വർ ഓൾ ജസ്റ്റ് സോ അമേസ്ഡ് അറ്റ് ഹൗ യു ഹവ് സങ് ദാറ്റ് സോങ്. ആ ഒരു പ്രായത്തിൽ അങ്ങനെ ആ പാട്ട് പാടി ആ ഒരു മെച്യൂരിറ്റി, സിംഗിങ്ങിലുള്ള മെച്യൂരിറ്റിയൊക്കെ
ഹൗ ഡിഡ് ദാറ്റ് ഹാപ്പൻ എന്ന് ചോദിച്ചാൽ അതിനൊരു ആൻസർ ഉണ്ടാവോ? ജോത്സ്ന, ചില സമയത്ത് നമ്മൾ അറിയാതെ വരുന്ന ഒരു ഫീൽ, നമ്മളിപ്പം ഒരുപാട് ക്ലാസിക്കൽ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തിട്ട് റിഹേഴ്സ് ചെയ്തിട്ട് ഒരു റെക്കോർഡിങ്ങിന് പോകുമ്പോൾ ചിലപ്പോൾ ഇറ്റ് മൈറ്റ് നോട്ട് വർക്ക് ഔട്ട്. അന്ന് നമുക്ക് ആ ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഫീൽ അല്ലെങ്കിൽ ഭാവം അത് ചിലപ്പോൾ വരണമെന്നില്ല. സോ എനിക്ക് ദിസ് സോങ് പെർട്ടിക്കുലർലി എല്ലാ ക്രെഡിറ്റ്സും ഐ വുഡ് ഗിവ് ടു രമേഷ് ജി. കാരണം അദ്ദേഹം ഹി നോസ്, അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിൻ്റെ കോമ്പോസിഷൻ എങ്ങനെ അതിൻ്റെ പുറത്ത് വരുമ്പോൾ അത് എങ്ങനെ ഉണ്ടാവണം ആ ഒരു കോമ്പോസിഷൻ എന്നുള്ളത്. തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവ് തന്നെയാണ് ആ പാട്ട് ഇങ്ങനെ വരാനുണ്ടായ. അല്ലാതെ ഐ ഡോണ്ട് തിങ്ക് ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ വേണമെന്ന് വെച്ചിട്ട് ആ ഒരു ഫീൽ ഇട്ട് പാടിയതാണോ എന്ന് ഇപ്പം എനിക്ക് പറയാൻ പറ്റുന്നില്ല. ബിക്കോസ് ഐ ഡോണ്ട് നോ വാട്ട് ഇറ്റ് വാസ്. എനിക്കാണ് ആ സമയത്ത് സരസ്വതി വന്നിരിക്കുന്നു അറിയല്ലോ തൊണ്ടയിൽ. ഐ തിങ്ക് അതാണ് ശരിക്കും ഉണ്ടായതല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു റിസൾട്ട് കിട്ടി, അങ്ങനത്തെ ഒരു പാട്ട് ഞങ്ങൾക്ക് കിട്ടി. ആൻഡ് ഇറ്റ് ഈസ് സച്ച് എ ബ്യൂട്ടിഫുൾ സോങ്. അതിൽ ഇറ്റ്സ് എ കോംപ്ലിക്കേറ്റഡ് സോങ് അറ്റ് ദ സെയിം ടൈം. അതിലെ പ്രോഗ്രഷൻസും കാര്യങ്ങളൊക്കെ ഇൻഫാക്ട് നമ്മൾ ചിന്തിക്കുന്നതിന്റെ ഒരു പടിയോ 2 പടിയോ എങ്ങനെ ഹൗ ടു ഡിഫൈൻ ഇറ്റ് എന്നുള്ളത് അറിയില്ല. അത് എങ്ങനെയാണോ അദ്ദേഹം കമ്പോസ് ചെയ്തത് എന്നുള്ളത് ഇസ് റിയലി നമുക്ക് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അതിന്റെ റിസൾട്ട് കിട്ടുകയും ചെയ്തു. മഞ്ജരിക്ക് ആദ്യത്തെ സംസ്ഥാന അവാർഡ് നേടിത്തന്ന പാട്ടാണത്, വിച്ച് ഇസ് എ ഗ്രേറ്റ് ഓണർ. അപ്പോൾ ഡെഫിനറ്റ്ലി സംസ്ഥാന അവാർഡ് എനിക്ക് കിട്ടിയ 2 പാട്ടിനും 3 അക്ഷരം തുടങ്ങുന്നത്. ഞാൻ പാടിയിരിക്കുന്ന കൂടുതൽ പാട്ടുകളും മാ എന്നുള്ള അക്ഷരം വെച്ചിട്ട് സംസ്ഥാന അവാർഡ് മുള്ളുള്ള മുരിക്ക് ആൻഡ് മുകിലിൻ മകൾ. ശരി. സോ ഐ ഓൾവേസ് ഫെൽറ്റ് ദിസ്. എന്താണ് ഇതിന്റെ ഒരു മഞ്ജരി എന്നുള്ള പേരുള്ളതുകൊണ്ടായിരിക്കും ചിലവ്. അത് ശരി, അതൊരു ഭയങ്കര കോയിൻസിഡൻസ് ആയി എന്തായാലും. അപ്പം മഞ്ജരി, ഇന്ന് നമ്മുടെ ഡ്യുവറ്റിന്റെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്ലീസ് ഡു ദാറ്റ് മകൾക്ക് സോങ് ഫോർ us. മുകിലിൻ മകളെ പൊഴിയും കനവേ, വിണ്ണിൽ നിന്നും മണ്ണിൽ വീണ ജന്മനൊമ്പരമേ, മുകിലിൻ മകളെ പൊഴിയും കനവേ, വിണ്ണിൽ നിന്നും മണ്ണിൽ വീണ ജന്മനൊമ്പരമേ, നിന്നെ കാണാൻ നെഞ്ചിൽ അമ്മ കൊതിപ്പൂ വിണ്ണിന്മേലെ, മുകിലിൻ മകളെ, മുകിലിൻ മകളെ പൊഴിയും കനവേ, വിണ്ണിൽ നിന്നും മണ്ണിൽ വീണ ജന്മനൊമ്പരമേ.
നിന്റെ തോഴികൾ താരകളായി താരിളം മിഴി നീട്ടുന്നു. സ്നേഹസന്ധ്യ ചന്ദ്രലേഖ പിന്നിലായി തേങ്ങുന്നു. മുകിലിൻ മകളെ പൊഴിയും കനവേ വിണ്ണിൽ നിന്നും മണ്ണിൽ വീണ ജന്മനൊമ്പരമേ. മുകിലിൻ മകളെ Oh my God. Speechless. Absolutely speechless.